Hello everyone, welcome back to my channel. My name is Jindesh John. Today let us see the second part of words and sentences. Okay, let us learn 10 new verbs and its second form as well as sentences, so you can learn lot of words and sentences. Okay, let us begin. Okay, look at the first verb, that is go. In Hindi, jana, and Malayalam, poga, went, gaya, poi. Okay, look at the example here. Don't go out. In Hindi, how to say that? Bahar mat jao. And in Malayalam, how to say that? Purat povarudu. Now we shall see another example with the second form. That means went, gaya, poi. Example, look at the example. He went out. Vah bahar gaya. Avan purat poi. And another example with the go, that is, do you want to go out? Kya tumhe bahar jana hai? Ninak purat povano. Kya tumhe bahar jana hai? Ninak purat povano. So, go jana. In question, we must use do you want to go out. So, kya tumhe bahar jana hai? Ninak purat povano. Second verb is fill. So we will see 10 verbs in this format, okay? So please watch up to end. Fill, bharna, nirakyuga. Filled, bara hua, nirachu. Example here. He filled the bottle with water. Usne bottle mein pani bara. Avan kuppiyil vellam nirachu. Next, a question with the can. Can you fill this bottle with water? Kya tum is bottle mein pani bharoge? Ee kuppiyil vellam nirakyamo? Can you fill this bottle with water? Next one, like. Pasand karna ishtapeduga, liked, pasand kiya ishtapedu. I hope that you have already watched the 100 verbs video. So it is better to watch that one first, and after that when we see this video you will understand clearly. I liked that idea. Mujhe vah vichar pasand aaya. So in Malayalam, aashayam enikishtapettu. So aashayam, that is idea in English. Aashayam, that is idea in English, and aashayam in Malayalam. So the next one, negative. I didn't like that idea. Mujhe vah vichar pasand nahi aaya. I didn't like that idea. Mujhe vah vichar pasand nahi aaya. Enikke aa aashayam ishtapettilla. Next one, hide, chupna, marachu vekkuga. Hid, chupa hua, marachu vechu. I hid the mobile in the almira. Maine mobile almari mein chipa diya. Mobile nyan alamariyil marachu vechu or olippichu vechu. Something like that we can use. See the question here. A WH question. Where did you hide my mobile? तुमने मेरा मोबाइल कहाँ पर छुपाया है?
എൻ്റെ മൊബൈൽ നീ എവിടെയാണ് മറച്ചു വെച്ചത്? എൻ്റെ മൊബൈൽ നീ എവിടെയാണ് മറച്ചു വെച്ചത്? തുമ്നെ മേരാ മൊബൈൽ കഹാ പർ ചുപ്പായാ ഹെ. നെക്സ്റ്റ് വേർബ് റീഡ് പഠന, വായിക്കുക. റെഡ് പഠ, വായിച്ചു. ഡു യു വാണ്ട് ടു റീഡ് ദിസ് ബുക്ക്? ക്യാ തുംഹേ യഹ് ബുക്ക് പഠന ഹേ? ക്യാ തുംഹേ യഹ് ബുക്ക് പഠന ഹേ? നിനക്ക് ഈ പുസ്തകം വായിക്കണോ? നിനക്ക് ഈ പുസ്തകം വായിക്കണോ? ക്യാ തുംഹേ യഹ് ബുക്ക് പഠന ഹേ? ബുക്ക്, ഇൻസ്റ്റെഡ് ഓഫ് ബുക്ക് വി ക്യാൻ യൂസ് പുസ്തക്, ആൻഡ് ഇൻ മലയാളം ഓൾസോ ദാറ്റ് ഇസ് പുസ്തകം വി ക്യാൻ യൂസ് പുസ്തക് ഇൻ ഹിന്ദി ആൻഡ് പുസ്തകം ഇൻ മലയാളം. ക്വസ്റ്റ്യൻ ഇസ് ദാറ്റ് ഡിഡ് യു റീഡ് എനി ന്യൂ ബുക്ക്? ക്യാ തുംനെ കോയി നയാ ബുക്ക് പഠാ? ക്യാ തുംനെ കോയി നയാ ബുക്ക് പഠാ? നീ ഏതെങ്കിലും പുതിയ പുസ്തകം വായിച്ചോ? നീ ഏതെങ്കിലും പുതിയ പുസ്തകം വായിച്ചോ? ക്യാ തുംനെ കോയി നയാ ബുക്ക് പഠാ? നെക്സ്റ്റ് വൺ മീറ്റ് മിൽന, കണ്ടുമുട്ടുക. മെറ്റ് മില, കണ്ടുമുട്ടി. ഐ വാണ്ട് ടു മീറ്റ് മൈ ഓൾഡ് ഫ്രണ്ട്സ് വൺസ് മോർ. ഐ വാണ്ട് ടു മീറ്റ് മൈ ഓൾഡ് ഫ്രണ്ട്സ് വൺസ് മോർ. മുജേ അപ്നേ പുരാനേ ദോസ്ത് സേ ഏക് ബാർ ഓർ മിൽന ഹേ. മുജേ അപ്നേ പുരാനേ ദോസ്ത് സേ ഏക് ബാർ ഓർ മിൽന ഹേ. എനിക്ക് എൻ്റെ പഴയ കൂട്ടുകാരെ ഒന്നുകൂടി കണ്ടുമുട്ടണം. എനിക്ക് എൻ്റെ പഴയ കൂട്ടുകാരെ ഒന്നുകൂടി കണ്ടുമുട്ടണം. മുജേ അപ്നേ പുരാനെ ദോസ്ത് സേ ഏക് ബാർ ഓർ മിൽന ഹേ. നെക്സ്റ്റ് വേർബ് സെൻഡ്, ഭേജ്ന, അയക്കുക. സെൻഡ് ഭേജ, അയച്ചു. ഡു യു വാണ്ട് ടു സെൻഡ് സംതിങ്? ക്യാ തുംഹേ കുച്ച് ഭേജ്ന ഹേ? ഭേജ്ന മീൻസ് സെൻഡ്. നിനക്ക് എന്തെങ്കിലും അയക്കാനുണ്ടോ? നിനക്ക് എന്തെങ്കിലും അയക്കാനുണ്ടോ? ഓർ യു ക്യാൻ സേ നിനക്ക് എന്തെങ്കിലും അയക്കണോ. വെൻ വി സീ ഗ്രാമാറ്റിക്കലി ദാറ്റ് വിൽ ബി കറക്റ്റ്, നിനക്ക് എന്തെങ്കിലും അയക്കണോ. ബട്ട് കോമൺലി വെൻ വി സ്പീക്ക്, ബിക്കോസ് ഐ മേഡ് ഓൾ ദിസ് വീഡിയോസ് ബേസ്ഡ് ഓൺ സ്പോക്കൺ ഇംഗ്ലീഷ് ഓൺലി, നോട്ട് സ്ട്രിക്ട്ലി ബേസ്ഡ് ഓൺ ഗ്രാമാറ്റിക്കൽ റൂൾസ്. സോ വാട്ട് വി കോമൺലി സ്പീക്ക് ഇൻ ഹിന്ദി ആൻഡ് മലയാളം, ദാറ്റ് ഓൺലി ഐ ഹാവ് ചൂസൺ. സോ നിനക്ക് എന്തെങ്കിലും അയക്കാനുണ്ടോ? ക്യാ തുംഹേ കുച്ച് ഭേജ്ന ഹേ? പ്ലീസ് സീ ദ ക്വസ്റ്റ്യൻ ഹിയർ. ഡിഡ് യു സെൻഡ് ദ ഇമെയിൽ? നീ ഇമെയിൽ അയച്ചോ? ഐ ഓൾറെഡി ടോൾഡ് യു നീ ഈസ് ഇൻഫോർമൽ ഓൺലി. യു ക്യാൻ യൂസ് അപ്രോപ്രിയേറ്റ് താങ്കൾ, നിങ്ങൾ, ആസ് പെർ ദ നീഡ്. നീ ഇമെയിൽ അയച്ചോ? ക്യാ തുംനെ ഇമെയിൽ ഭേജ് ദിയ? ക്യാ തുംനെ ഇമെയിൽ ഭേജ് ദിയ? നീ ഇമെയിൽ അയച്ചോ? നെക്സ്റ്റ് വൺ റീച്ച്, പഹുഞ്ചന, എത്തിച്ചേരുക. റീച്ച്ഡ്, പഹുഞ്ച, എത്തിച്ചേർന്നു. വെൻ വിൽ യു റീച്ച് ഇൻ കണ്ണൂർ എയർപോർട്ട്? വെൻ വിൽ യു റീച്ച് ഇൻ കണ്ണൂർ എയർപോർട്ട്? തും കണ്ണൂർ എയർപോർട്ട് പർ കബ് പഹുഞ്ചോങ്കേ? തും കണ്ണൂർ എയർപോർട്ട് പർ കബ് പഹുഞ്ചോങ്കേ? നീ കണ്ണൂർ എയർപോർട്ടിൽ എപ്പോൾ എത്തും? നീ കണ്ണൂർ എയർപോർട്ടിൽ എപ്പോൾ എത്തും? ഓക്കെ, നൗ ലെറ്റ് സീ ആൻ ആൻസർ ഫോർ ദാറ്റ് ക്വസ്റ്റ്യൻ. ഐ വിൽ റീച്ച് ദർ അറ്റ് 10:30. മേ വഹാ സാഡേ ദസ് ബജേ പഹുഞ്ചുക. മേ വഹാ സാഡേ ദസ് ബജേ പഹുഞ്ചുക. ഞാൻ അവിടെ 10:30 എത്തും. ഞാൻ അവിടെ 10:30 എത്തും. വെയിറ്റ് ഇന്ദജാർ കർണ, കാത്തിരിക്കുക. വെയിറ്റഡ് ഇന്ദജാർ കിയ, കാത്തിരുന്നു. വിൽ യു വെയിറ്റ് ഫോർ മീ? ക്യാ തും മേരാ ഇന്ദജാർ കരോഗി? എന്നെ കാത്തു നിൽക്കുമോ? ഓർ എന്നെ കാത്തിരിക്കുമോ? വിൽ യു വെയിറ്റ് ഫോർ മീ? ക്യാ തും മേരാ ഇന്ദജാർ കരോഗി? എന്നെ കാത്തു നിൽക്കുമോ? ഐ വെയിറ്റഡ് ആൻ അവർ ഫോർ ഹർ.
मैंने उसका एक घंटे तक इंतजार किया। मैंने उसका एक घंटे तक इंतजार किया। അവളെ കാത്തു ഞാൻ ഒരു മണിക്കൂർ നിന്നു. അവളെ കാത്തു ഞാൻ ഒരു മണിക്കൂർ നിന്നു. ഐ വെയിറ്റഡ് ആൻ അവർ ഫോർ ഹർ. ആൻഡ് ദ ഫൈനൽ വേർബ് ഈസ് ട്രൈ, പ്രയാസ് കർണ, പരിശ്രമിക്കുക. ട്രൈഡ്, പ്രയാസ് കിയ, പരിശ്രമിച്ചു. ഐ ആം ട്രൈങ് ടു ലേൺ ഹിന്ദി. മേ ഹിന്ദി സീഖനേ കാ പ്രയാസ് കർ റഹാ ഹൂ. മേ ഹിന്ദി സീഖനേ കാ പ്രയാസ് കർ റഹാ ഹൂ. ഞാൻ ഹിന്ദി പഠിക്കാൻ ശ്രമിക്കുകയാണ്. ഞാൻ ഹിന്ദി പഠിക്കാൻ ശ്രമിക്കുകയാണ്. ഓർ യു ക്യാൻ യൂസ് പരിശ്രമിക്കുകയാണ്. ഐ ട്രൈഡ് ഹാർഡ് ടു വിൻ. മേനെ ജീതനേക്കാ കഠിൻ പ്രയാസ് കിയ. മേനെ ജീതനേക്കാ കഠിൻ പ്രയാസ് കിയ. ഞാൻ വിജയിക്കാൻ കഠിനമായി പരിശ്രമിച്ചു. ഞാൻ വിജയിക്കാൻ കഠിനമായി പരിശ്രമിച്ചു. Okay, dear friends, I hope you learned all these words and sentences. In order to get more lessons and more videos in the same category, you may subscribe now and write your comments below. Thank you.